റേഡിയോ മലയാളം അവതരിപ്പിക്കുന്നു കവിയരങ്ങ് ഏഴാം ഭാഗം. റേഡിയോ മലയാളം കവിയരങ്ങിൽ മോഡറേറ്റർ ബിലു പത്മിനി നാരായണൻ സംസാരിക്കുന്നു. മലയാള മിഷൻ റേഡിയോ മലയാളം കവിയരങ്ങിന്റെ അടുത്ത ഭാഗത്തിലേക്ക് ശ്രോതാക്കളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യട്ടെ. സാഹിത്യത്തെ കേൾവിയിലൂടെ ആസ്വദിക്കുന്നതിൽ മലയാളികൾ, പ്രത്യേകിച്ച് പ്രവാസി സമൂഹം കാണിച്ച താൽപ്പര്യവും സന്തോഷവും പ്രതീക്ഷകൾക്ക് അപ്പുറമായിരുന്നു. നമ്മുടെ കവികൾക്കിടയിലും അത് പുതിയൊരു അനുഭവമായി മാറി. കവിയരങ്ങ് ഉൾപ്പെടെയുള്ള എല്ലാ റേഡിയോ മലയാളം പരിപാടികളും ഈ മഹാമാരി കാലത്ത് സർഗാത്മകതയുടെ ഉണർവും പ്രതീക്ഷയും എന്ന നിലയിലാണ് സഹൃദയർ ഏറ്റുവാങ്ങിയത്. സാമൂഹികതയിൽ നിന്ന്, മനുഷ്യ സമ്പർക്കങ്ങളിൽ നിന്ന് അകന്ന് നാം കഴിയുന്ന ഈ കാലത്ത് സൗഹൃദങ്ങളുടെയും സാന്നിധ്യങ്ങളുടെയും ഓർമ്മകളുടെയും മറ്റൊരു പകര ഇടമാവുകയാണ് ഈ ശബ്ദമാധ്യമ സംരംഭം എന്ന് നമുക്ക് സംതൃപ്തിയോടെ തിരിച്ചറിയാൻ കഴിയും. ലോക മലയാളിയുടെ പല തലമുറകളുടെ കൂട്ടായ്മയും പരസ്പര പകർച്ചയുമാകുന്നു അത്. കേവലമായ ഗൃഹാതുരതയ്ക്കപ്പുറത്ത് പുതിയ കാലത്തിൻ്റെ പ്രശ്നങ്ങളും സാധ്യതകളും തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഇടപെടലുകളാണ് അവ. പഴയതും പുതിയതുമായ കാവ്യപാരമ്പര്യങ്ങൾ ഇടകലരുന്ന ഒരു കാഴ്ച ഇന്ന് നമുക്ക് സമകാലിക കവിതയിൽ നിരീക്ഷിക്കാൻ കഴിയും. വൃത്തവടിയുള്ള കവിതകൾ തന്നെ പരീക്ഷണ രൂപത്തിൽ പലരും ഇന്ന് എഴുതുന്നുണ്ട്. ഗദ്യകവിതകൾ മാത്രമായി കവിത മാറിയ കഴിഞ്ഞ രണ്ട് ദശകങ്ങളിലെ രീതിയിൽ നിന്നു മാറി ചൊൽവഴക്കമുള്ള കവിതകളിലേക്ക് ഉള്ള ഒരു ശ്രമം. പാട്ടുകവിതകൾ അല്ലാത്ത എന്നാൽ ആന്തരികമായി വാക്കുകളുടെ താളം ഉൾവഹിക്കുന്ന രചനകൾ. ഗദ്യത്തെയും പദ്യത്തെയും വേർതിരിക്കുന്ന മാധ്യമപരമായ ക്രിയാത്മകമായ ഒരു ഘടകം ഇല്ലേ, അതാവശ്യമല്ലേ എന്ന സജീവമായ ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിൽ അടുത്ത കാലത്ത് നടന്നിരുന്ന ഒരു കാലം കൂടിയാണിത്. ഗദ്യവാചകങ്ങളെ വാക്കുകളായി മുറിച്ച് താഴേക്ക് എഴുതുന്നതാണോ കവിത എന്ന തരത്തിൽ എൻ്റർക്കി കവിതകളെന്ന വിമർശനവും ഉണ്ടായി. കവിതകളുടെ കവികളുടെ എണ്ണപ്പെരുപ്പവും വിമർശിക്കപ്പെട്ടു. കവിതയുടെ രൂപഭാവങ്ങളെക്കുറിച്ചുള്ള ആത്യന്തികമായ അവസാന വാക്കുകൾ എന്ന നിലയ്ക്ക് നാം ഇത്തരം വാദപ്രതിവാദങ്ങളെ കാണേണ്ടതില്ല എന്ന് തോന്നുന്നു. കാവ്യരംഗത്തെ സജീവതയുടെ ക്രിയാത്മകതയുടെ അടയാളങ്ങൾ എന്ന നിലയ്ക്ക് നമുക്കവയെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. കെട്ടിക്കിടക്കാതെ ഒഴുകുന്ന വെള്ളത്തിൻ്റെ മുന്നിലേക്കുള്ള പ്രയാണവും പ്രസരിപ്പുമായി നമുക്കവയെ കാണാം. റേഡിയോ മലയാളം കവിയരങ്ങിലൂടെ കാവ്യചലനങ്ങളുടെ ഏതാനും ശബ്ദങ്ങൾ കൂടി നമുക്ക് കേൾക്കാം. റേഡിയോ മലയാളം അവതരിപ്പിക്കുന്നു കവിയരങ്ങ്. റേഡിയോ മലയാളം കവിയരങ്ങിൽ കവിത അവതരിപ്പിക്കുന്നത് ശ്രീ പ്രഭാവർമ്മ. അനന്തപത്മനാഭം. തിരുവനന്തപുരത്തെഴും പെരുമാളു തന്നടവാതിലിൽ നിറവനസ്സുടുപാണി കൊട്ടി ഭജി ചിടുന്നൊരു ദൈന്യമേ. വളരെയാണ്ടുകളായി ദീനത വഴിയുമീ മുഖമല്ലയോ. നളിനാഭനുണർന്നു കൺകൾ തുറക്കവേ ശുഭദർശനം. ജലജനാഭനു മുന്നിലെ തെളിയുളികളോ നിറകണ്ണുകൾ. ഉരകശായിയവനുണർവിലെ അലകളോ ജപവാക്കുകൾ. ഇരവുപകലുകളൊക്കെ വാഴ്വിതു കയറുവാൻ പടവാക്കിനി. ഹൃദയകുസുമതളങ്ങൾ തുടരെ ഇറുത്തുതാരർച്ചിക്കയോ. തുയിലുണർത്തുവതിന്നു ശംഖുമുഴങ്ങിടും ശുഭവേളയിൽ. അരുണകിരണമുദിപ്പതിൻ മുൻപെവിടെ നിന്നുണരുന്നു നീ. തുയിലുണർത്തുവതിന്നു ശംഖുമുഴങ്ങിടും ശുഭവേളയിൽ. അരുണകിരണമുദിപ്പതിൻ മുൻപെവിടെ നിന്നണയുന്നു നീ. തെളിനിലാത്തിരിയാകെ മങ്ങിയണഞ്ഞു ദേവനുറങ്ങുവാൻ. നടയടഞ്ഞിടുവിരവിലെങ്ങനെ എവിടെയോ മറയുന്നു നീ.
അറിയുകില്ല നമുക്കു തങ്ങളിലധികം. ആഹിമമലിയുവാൻ പടരുമിടയിടയാ മനസ്സിലെ യാതപം മമഹൃത്തിലും. ശരണമേകുവതിന്നൊരേടവുരുവരും കനിയത്തതം അരുണവങ്കജനാഭപുരമിതിരവുതോറുമലഞ്ഞു നീ. അഭയമേകുവതിന്നൊരാളുമണഞ്ഞിടാത്ത ഇറമ്പിലു സകല ജഗദധിനായകൻ തുയിലുണരുവോളമടിഞ്ഞു നീ. ഉണരുമുയിരിടുമെന്നുമേ നിൻ വിരൽ തൊടുന്നൊരു മാത്രയിൽ പുലരിയിൽ ശ്രീ പത്മതീർത്ഥം അതിൽ കുളിച്ചു വരുന്നു നീ. ഉദയമതു മധ്യാഹ്നമായി അപരാഹ്നമായ തുരാത്രിയായി ഭഗവദർശനയോടെ മന്ത്രജപത്തോടെ കഴിയുന്നു നീ. മകരമഞ്ഞുമുനത്തറപ്പു സഹിച്ചിടാതെ വിറയ്ക്ക് ആ വിറയുമീശ്വരനാമകീർത്തനമാക്കിടുന്ന ഋഷിത്വമേ. വെയിലിലാകെയുണങ്ങി നിൽപ്പൊരു കതിരുപോൽ വളയുമ്പോഴും വളവുകും വിടലാക്കി മാറ്റി നമസ്കരിച്ച മഹത്വമേ. തുടരെയുള്ളു കവിഞ്ഞു വന്നു തുളുമ്പുമേതുവിതുമ്പലും ശരണകീർത്തനമാക്കി ദേവനെ വാഴ്ത്തിടുന്ന വിഭുത്വമേ. അറിയുവാനൊരു മോഹമുള്ളിലെനിക്ക് നിൻ ഹൃദയത്തിലെ കനലിനോ നിധിയറയിലെ കനകത്തിനോ ദ്യുതി കൂടുതൽ. അറിയുവാനൊരു മോഹമുള്ളിലെനിക്ക് നിന്നിടനെഞ്ചിലെ കടലിലോ ഭഗവാന്റെ തൃപ്പാൽ കടലിലോ തിര കൂടുതൽ. അറിയുവാനൊരു മോഹമുള്ളിലെനിക്ക് നിൻ ജഠരത്തിലായി എരിയുമഗ്നിഭണത്തിൽ നിന്നിവിടടരുവതു മാണിക്യമോ. അറിയുവാനൊരു മോഹമുള്ളിലെനിക്ക് നിൻമിഴികൾ നിറഞ്ഞൊഴുകുമിത്തെളിനീരുവാർന്നിവിടുറയുവതു വൈഡൂയമോ. തിരുവനന്തപുരത്തെഴും പെരുമാളുതൻ നടവാതിലിൻ നിറമനസ്സൊടു പാണി കൊട്ടി ഭജിച്ചിടുന്നൊരു ദൈന്യമേ. റേഡിയോ മലയാളം അവതരിപ്പിക്കുന്നു കവിയരങ്ങ്. റേഡിയോ മലയാളം കവിയരങ്ങിൽ കവിത അവതരിപ്പിക്കുന്നു സുധീഷ് കോട്ടേമ്പ്രം. കൂട്ടിത്തുന്നൽ കൂഴച്ചക്കയുടെ ചുള പോൽ എഴുതല്ല മധുരച്ചെടിപ്പിനാൽ ഒക്കാനിക്കും പഴയൊരു പ്രേമപ്പഴം. എഴുതല്ല അതിൻ വിത്തിൽ നിന്നൊരു കായ്ക്കും മരത്തെ പിന്നെയും കൊതിച്ചെടുക്കൽ. നിന്നെ പിരിഞ്ഞതിൽ പിന്നെ നടുനീർത്തിയില്ല. കുനിഞ്ഞിരിക്കും കാലുകൾക്കിടയിലൂടൊഴുകിയല്ലോ കറുത്ത റോഡുകൾ. പല നിറക്കാറുകൾ പല ദിക്കുലോറികൾ ഒറ്റപ്പേറിൽ പെറ്റിട്ട പട്ടണ പരലുകൾ. ഒച്ചകൾ ഒരേ തരം ഒച്ചകൾ ഒച്ചകൾ ഒരേ തരം ഒച്ചകൾ. പനിദിനങ്ങളിൽ നെറ്റിയിൽ വെച്ച കൈത്തലം ഉണ്ണാദിനങ്ങളിലെ പിണക്കപ്പാറകളെ ഉരുക്കിയെടുത്തതാം തീത്തൊടലുകൾ. കൂട്ടുപൊറുതിയാൽ അട്ടിയോടിച്ച തിണ്ടാരി നാളിലെ അകാരണ വെറുപ്പുകൾ. പെട്ടെന്ന് മുട്ടകളുമായുള്ള ഉറുമ്പിൻ വരവുകൾ. പൂച്ച മാത്രമറിയുന്ന ഉച്ചനേരങ്ങളുടെ ഏകാന്തത. പൂത്ത മഞ്ഞ കൊളാമ്പികൾ പച്ചയൊരേ തരം പച്ച. ചെമ്പരത്തി ചോപ്പുകൾ കരിനീലക്കണ്ണനിരുട്ട്. അനാദികാലത്തെ കൂട്ടിത്തുന്നൽ
പനങ്കുലമുടിയുലച്ച് കലിതുള്ളി മുലയുറഞ്ഞ് മഴത്തോറ്റം പെരുക്കുന്നല്ലോ, രാക്കോള് കനക്കുന്നല്ലോ. ഓർമ്മ മരിച്ചോ, ഉമ്മ വച്ച കണ്ണടഞ്ഞു, തെരുത്തുപോയി കാലുകൾ ഒരേ ഇരിപ്പിനാൽ. പുരകത്തിയ വെട്ടത്തിരുന്ന് പെരുവണ്ണാൻ പാടുന്നല്ലോ, പേരറിയാത്തവരുടെ പൊലിപ്പാട്ടൊന്ന് പടപ്പാട്ടൊന്ന്. പാടുന്നല്ലോ പടപ്പാട്ട്, പാടുന്നല്ലോ കുരൽ പാട്ട്, പാടിയാടുന്നല്ലോ ചാവുനിറപ്പാട്ട്. പുരകത്തിയ വെട്ടത്തിരുന്ന് പെരുവണ്ണാൻ പാടുന്നല്ലോ, പേരറിയാത്തവരുടെ പൊലിപ്പാട്ടൊന്ന്. എളുപ്പമാവില്ല താഴോട്ടിറക്കം, കള്ളുതെങ്ങിലും കടപ്ലാവിലും ഒറ്റത്തടിയിൽ ഉറപ്പായും. പഴയൊരോർമ്മ പെറ്റോ, അകം നിറയുന്നൊരു പനിത്തുള്ളൽ അതിൻ ചൂട്, അകം നിറയുന്നൊരു പനിത്തുള്ളൽ അതിൻ ചൂട്. അമ്മ മലയാളം, ഉമ്മ മലയാളം. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മലയാളം. എവിടെയെല്ലാം മലയാളി, അവിടെയെല്ലാം മലയാളം. റേഡിയോ മലയാളം അവതരിപ്പിക്കുന്നു കവിയരങ്ങ്. റേഡിയോ മലയാളം കവിയരങ്ങിൽ ഇനി കവിത അവതരിപ്പിക്കുന്നത് എൻ ബി സുരേഷ്. കവിത നിലാവ് മഴ കാറ്റ് അഥവാ കുടിയൊഴിക്കൽ. ബാൽക്കണിയിൽ നേർത്ത വിസ്കിനുടന്നിരിക്കവേ തുടുത്ത ആപ്പിൾ കഷ്ണങ്ങളുമായി അതിലേറെ തുടുത്ത സഖിയെ, പഴങ്ങൾ തൻ മാംസം രുചിച്ചിരിക്കവേ അവളുടെ മൃദുരോമചാരുവാം അടിവയർ കണ്ട അയാൾക്ക് കാമം തോന്നി. അപ്പോഴതാ മേഘങ്ങൾക്കിടയിൽ നിലാവ് പ്രലോഭനം പരത്തി വരുന്നു. തെരുവിൻ മൂലയിൽ നിലാവും തെരുവ് വിളക്കും ഓടിച്ചുവിട്ട കീറ പുതച്ച ഒരുവൻ ഇരുട്ട് തേടി കടൽത്തിണ്ണയിലൊന്നു. ചാരെ നിന്നു നിന്ന് കണ്ണും കാളും കിളച്ച മുല്ലപ്പൂ ചൂടിയ യുവതി അനാഥമായ ടെലഫോൺ ചോദിച്ച് ചാരി നിൽക്കുന്നുണ്ടായിരുന്നു. നിലാവിനൊപ്പം പുറപ്പെട്ട മഴത്തുള്ളികൾ പരിഭവത്തോടെ ചാഞ്ഞു വീഴാൻ തുടങ്ങി. ഇരുണ്ട മരച്ചിലയിൽ നിന്നും ഇളം കാറ്റ് മുടികോതി പുറപ്പെട്ടു വന്നു. മാളിക വീട്ടിൽ നേർത്ത വെളിച്ചം വിസ്കി പോലെ നിറയുന്ന മുറിയിൽ വിയർപ്പ് മുളയ്ക്കുന്ന ഉടലയാൾ സഖിയിൽ നിന്ന് ഇറക്കി വെച്ചു. പതിയെ ജനാലവിരികൾ നീക്കി ഒളിഞ്ഞു നോക്കുകയായിരുന്ന നിലാവ് പൊടുന്നനെ കിടക്കയിലേക്ക് നിന്നു. ആലസ്യത്തിൽ അവൾ പുടവയെന്നോർത്ത് നിലാവിനെ അണിയാൻ തുടങ്ങി. പീടികത്തിണ്ണയിൽ കീറിപ്പറിഞ്ഞ കുപ്പായത്തിൽ കടിച്ചു പറിക്കുന്ന കാറ്റിനോട് പൊരുതിപ്പൊരുതി അവൻ യുവതിയും നനഞ്ഞൊലിക്കുന്ന ഒരു പട്ടിക്കുഞ്ഞു അയാൾക്കരികിലേക്ക് ഓടിക്കയറി. അടുപ്പുകല്ലുകൾ പോലെ അവർ മൂവരും കൂലിയിരുന്നു. കാറ്റിൽ മഴയും നിലാവും പിണയാൻ തുടങ്ങി. ഭൂമിയിൽ വീണ് കിടക്കുന്ന നിലാവിനുമേൽ മഴ താണ്ഡവം തുടങ്ങി. മൊബൈൽ സ്ക്രീനിൽ രവി നിലാവ് എന്നൊരു കവിത അയാൾ എഴുതാൻ തുടങ്ങി. കടത്തിണ്ണയിൽ വിറയ്ക്കുന്ന മനുഷ്യനും പട്ടിക്കുഞ്ഞുമായി തൻ്റെ പഴകിയ ഉടയാട അവൾ അഴിച്ചു നോക്കി. അതിൻ്റെ നേർത്ത മണത്തിലേക്കും ചൂടിലേക്കും രണ്ടാത്മാക്കൾ ചുരുണ്ടുകൂടി. അവൾ കരുതിയ ഭക്ഷണപ്പൊതി അവർ മൂവരും പങ്കിടാൻ തുടങ്ങി. നാശം തെരുവിലെ കാഴ്ചയിൽ അയാളുടെ ഉള്ളം ചിതറി. രതി നിലാവിനു മേൽ ചെളി തെറിച്ചു. നിലാവിൽ മഴയിൽ കാറ്റിൽ പാതിനഗ്നതയിൽ യുവതിയെ കണ്ട് തൻ്റെ കിടക്കയിൽ പണ്ട് വീറിക്കിടന്ന കാമുകയെ ഓർത്തയാളിൽ കൊമ്പുകുത്തിക്കളിക്കുന്ന കാമവും സദാചാരവും പൊട്ടിയൊഴുകി വന്നു. കവിത മടക്കി നൂറിലേക്ക് വിളിച്ചു. സിഗരറ്റമ്പ് വെച്ച് വെണ്ണ തൊഴുക്കുന്ന ഉടൽ നിലാവിൽ ഉടർത്തിയിട്ട് കിടക്കുന്ന അരിയ സഖിയെ നോക്കി നിൽക്കേ തെരുവിൽ പോലീസ് ജീപ്പെത്തി. മുല്ലപ്പൂ ചൂടിയ യുവതിയും യുവതിയുടെ സാരി പുതച്ചവനും ജീപ്പിനുള്ളിലേക്ക് വീണു. അയാൾ സിഗരറ്റ് പുറത്തേക്കെറിഞ്ഞ് കിടക്കയിൽ നിലാവിൽ ചാലിച്ച് രതിയുടെ അടുത്ത് പ്രകുഴിക്കാൻ തുടങ്ങി. അപ്പോൾ പട്ടിക്കുഞ്ഞ് ചിതറിക്കിടക്കുന്ന വറ്റിൽ നിന്നും തലയുയർത്തി പോലീസ് ജീപ്പിന് പിന്നാലെ പാഞ്ഞു. പതിയെ നിലാവിനെ മേഘം മറച്ചു. കാറ്റും മഴയും മടങ്ങിപ്പോയി. പാട്ട് കഴിഞ്ഞ് ഗായകൻ വെച്ച ചെങ്ങില പോലെ ഭൂതലവും അയാളും മയക്കത്തിലേക്ക് വീണു. റേഡിയോ മലയാളം അവതരിപ്പിക്കുന്നു കവിയരങ്ങ്. റേഡിയോ മലയാളം കവിയരങ്ങിൽ
മീരാബൻ അവതരിപ്പിക്കുന്ന കവിത കേൾക്കാം. കവിതയുടെ പേര് ഗണിത രൂപങ്ങൾ. വേനൽ ഉറഞ്ഞാടിയ ചില്ലകളിൽ, വേനൽ ഉറഞ്ഞാടിയ ചില്ലകളിൽ പ്രാണന്റെ ഉറവകിനിയുമ്പോൾ, വേനൽ ഉറഞ്ഞാടിയ ചില്ലകളിൽ പ്രാണന്റെ ഉറവകിനിയുമ്പോൾ, അസ്ഥിരമെങ്കിലും മഴത്തുള്ളികൾ നമ്മുടെ ആകൃതി മാറ്റും. അസ്ഥിരമെങ്കിലും മഴത്തുള്ളികൾ നമ്മുടെ ആകൃതി മാറ്റും. ശരീരത്തെ ഭൂപടമാക്കി ടാറ്റൂ വരച്ച് തുളച്ചു കയറും, ശരീരത്തെ ഭൂപടമാക്കി ടാറ്റൂ വരച്ച് തുളച്ചു കയറും ചിലരട്ടയെ പോലെ ചുരുളും. രുദ്രതാളത്തിൻ്റെ സംഗീത പെരുക്കമാസ്വദിച്ച്, രുദ്രതാളത്തിൻ്റെ സംഗീത പെരുക്കമാസ്വദിച്ച് സ്വന്തം മരണത്തിൻ്റെ നിഴൽ മെത്തയിൽ മലർന്നു കിടക്കും ചിലർ. മധുരനീലക്കരിമ്പ് കടിച്ചു തൊടുത്തവൾ, മധുരനീലക്കരിമ്പ് കടിച്ചു തൊടുത്തവൾ തന്നെ മടുത്തവന് മറ്റൊരുവൾ എങ്ങനെ പ്രിയങ്കരിയായെന്നോർത്ത്, തന്നെ മടുത്തവന് മറ്റൊരുവൾ എങ്ങനെ പ്രിയങ്കരിയായെന്നോർത്ത് വെളുത്തയും മകൾ കറുത്തുപോയല്ലോ എന്ന ചിന്തയാൽ ചെങ്കണ്ണുമായി ചരിഞ്ഞു കിടക്കും. ഒറ്റയ്ക്കാക്കി എന്ന നിലവിളി, ഒറ്റയ്ക്കാക്കി എന്ന നിലവിളി അടുത്തടുത്തു വരും പോലെ കണ്ണിറുക്കി പൂട്ടും. ഒറ്റയ്ക്കാക്കി എന്ന നിലവിളി അടുത്തടുത്തു വരും പോലെ കണ്ണിറുക്കി പൂട്ടും. കൽച്ചിപ്പിയിലെ പെൺമുത്ത് തൊട്ടപ്പുറത്തെ സൂര്യൻ്റെ ഓർമ്മ ചൂടേറ്റ്, തൊട്ടപ്പുറത്തെ സൂര്യൻ്റെ ഓർമ്മ ചൂടേറ്റ് വാക്കുകളായി വിരിഞ്ഞിറങ്ങും. കേശകളിൽ നിന്നും നാണയത്തൊട്ടുകൾ ഓരോന്നോരോന്നായിറങ്ങി, പല പല വഴിക്ക് ഉരുണ്ടുരുണ്ടുപോകും. കേശകളിൽ നിന്നു നാണയത്തൊട്ടുകൾ ഓരോന്നോരോന്നായിറങ്ങി, പല പല വഴിക്ക് ഉരുണ്ടുരുണ്ടുപോകും. അഗാധമായ ഏകാന്തതയോട്, അഗാധമായ ഏകാന്തതയോട് മിണ്ടി മടുത്ത് പിടയുന്ന മത്സ്യത്തെ ചതുരമാക്കി ഉദര സ്വപ്നം കാണും ചിലർ. പിടയുന്ന മത്സ്യത്തെ ചതുരമാക്കി ഉദര സ്വപ്നം കാണും ചിലർ. ആകാശമേലാപ്പുകീറി ഒഴുകിയെത്തിയ അരുവിയുടെ ചിരി ചിലരുടെ ചുണ്ടുകൾ നീട്ടിയെടുക്കും. ആകാശമേലാപ്പുകീറി ഒഴുകിയെത്തിയ അരുവിയുടെ ചിരി ചിലരുടെ ചുണ്ടുകളെ നീട്ടിയെടുക്കും.
നിൽക്കും. ഒടുവിലായി ഒടുവിലായി പതിയെ പതിയെ നിരാസത്തിലൂടെ മണലിൽ പുതയുന്നൊരഴുക്കുചാൽ മണലിൽ പുതയുന്നൊരഴുക്കുചാൽ വൃത്തം മാത്രം ബാക്കി വയ്ക്കും വൃത്തം മാത്രം ബാക്കി വയ്ക്കും. അമ്മ മലയാളം ഉമ്മ മലയാളം. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മലയാളം. എവിടെയെല്ലാം മലയാളി അവിടെയെല്ലാം മലയാളം. റേഡിയോ മലയാളം അവതരിപ്പിക്കുന്നു കവിയരങ്ങ്. സുനിൽ ജോസ് അവതരിപ്പിക്കുന്ന കവിതയാണ് റേഡിയോ മലയാളം കവിയരങ്ങിൽ ഇനി. വീട്ടുയാത്രകൾ. ആളുകളെല്ലാം ഉറങ്ങുമ്പോൾ ചില രാത്രികളിൽ വീടുകൾ യാത്ര പോകാറുണ്ട്. ആളുകളെല്ലാം ഉറങ്ങുമ്പോൾ ചില രാത്രികളിൽ വീടുകൾ യാത്ര പോകാറുണ്ട്. ഉറക്കത്തിന് ഉലച്ചിൽ തട്ടാതിരിക്കാൻ ശ്വാസമടക്കി പിടിച്ച് പൂച്ച നടത്തത്തോടെയുള്ള അതിൻ്റെ യാത്ര കണ്ടിരിക്കാൻ നല്ല രസമാണ്. കോഴി കൂവും മുമ്പേ ചെറിയൊരു ചിരിയോടെ ഒന്നും അറിയാത്ത ഭാവത്തിൽ അത് തിരികെയെത്തി മുരടനക്കി കിളിയൊച്ചകൾ കൊണ്ട് ഓരോരുത്തരെയായി വിളിച്ചുണർത്തും. കോഴി കൂവും മുമ്പേ ചെറിയൊരു ചിരിയോടെ ഒന്നും അറിയാത്ത ഭാവത്തിൽ അത് തിരികെയെത്തി മുരടനക്കി കിളിയൊച്ചകൾ കൊണ്ട് ഓരോരുത്തരെയായി വിളിച്ചുണർത്തും. വീട്ടുകിണറിന് ഈ യാത്രയെക്കുറിച്ചറിയാം. അതുകൊണ്ടാണ് അത് വീടിൻ്റെ മുഖത്ത് നോക്കാതെ ആകാശത്തേക്ക് നോക്കി ഒന്നും അറിയാത്ത ഭാവത്തിൽ തനിച്ചു കിടക്കുന്നത്. യാത്ര പോയി തിരിച്ചു വരാത്ത വീടിനുള്ളിൽ പെട്ടുപോകുന്നവരുടെ കാര്യമാണ് മഹാകഷ്ടം. റേഡിയോ മലയാളം അവതരിപ്പിക്കുന്നു കവിയരങ്ങ്. റേഡിയോ മലയാളം കവിയരങ്ങിൽ രാധിക സനോജ് കവിത അവതരിപ്പിക്കുന്നു. ഒരു വേനൽ കവിത. തീവ്രമാവേനൽ കനൽ ചില്ലയിൽ നിന്നു പാദം പഴുത്തൊരു പക്ഷി കേണിയിടുന്നു. ലോലമാം തൂവൽ മിനുപ്പിൽ നിരന്തരം പേലവം കൊക്കുടക്കുന്നുണ്ട് നിഷ്ഫലം. താപം കുറയ്ക്കുവാനാകാതെ നീരിൻ്റെ തണദേശങ്ങളും തേടിപ്പറക്കയായി. ചിറകുകൾ രണ്ടിലും കൊഴിയുന്നു പീലികൾ ക്ഷീണം കഠോരം മുകിൽ മാഞ്ഞു പോകയായി. ചുള്ളിയും കമ്പും പെറുക്കി വെച്ചോരില കാട്ടിനുള്ളിൽ ചില്ല കൈനീട്ടി വാങ്ങിയ കൂട്ടിൽ നിന്നോ മനക്കുഞ്ഞുങ്ങളൊന്നുമേ ചാലി പറന്നകന്നിലാവിഹായസിൽ. ഖേദമുണ്ടുള്ളിലെന്നാലും പ്രതീക്ഷ തൻ സ്വാദുള്ള നിൺമണി കൊത്തുന്ന കൊക്കിലുണ്ടോർമ്മയിൽ തേൻ ചുരത്തിടുന്ന ഗീതകം വേനലും തോൽക്കുന്ന വർഷരാഗം വരം. ഭൂപാളമായ മൃതവർഷിണീരാഗമായി സ്നേഹമായി സാവേരിയായി ഉണർന്നിടുന്ന നട്ടക്കുറിഞ്ചിയായി എത്രയോ വർണ്ണങ്ങൾ ആർദ്രമന്ദസ്മിതം പകരുന്ന വേദിക. ഭൂപാളമായ മൃതവർഷിണീരാഗമായി സ്നേഹമായി സാവേരിയായി ഉണർന്നിടുന്ന നട്ടക്കുറിഞ്ചിയായി എത്രയോ വർണ്ണങ്ങൾ ആർദ്രമന്ദസ്മിതം പകരുന്ന വേദിക. ഭൂമിയാണല്ലോ നിരാലംബഗായകൻ ശിരസു ചേർത്താശ്വസിക്കുന്നതാം തമ്പുരു. ഭൂമിയാണല്ലോ നിരാലംബഗായകൻ ശിരസു ചേർത്താശ്വസിക്കുന്നതാം തമ്പുരു. എത്ര രാഗങ്ങളിൽ പാടി ഞാൻ പല്ലവി എന്നു ഖേദിക്കുന്ന പക്ഷി തന്നീടവും.
വേനലും രാഗമത്രേ കൂട്ടുവിട്ടതാം വിരഹിയാം ഗായകൻ മൂളും വിഷാദമായി നോവിലും വാനത്തിലേക്കുയർത്തിടുന്ന വശ്യമോഹങ്ങൾ പകർത്തുന്ന വീണയായി വേഷങ്ങൾ മാറി വന്നുള്ളിൽ മരിക്കാതെ വിങ്ങി നിന്നുന്മത്ത ഗീതം രചിപ്പവൾ വേനലും രാഗമത്രേ കൂട്ടുവിട്ടതാം വിരഹിയാം ഗായകൻ മൂളും വിഷാദമായി നോവിലും വാനത്തിലേക്കുയർത്തിയിടുന്ന വശ്യമോഹങ്ങൾ പകർത്തുന്ന വീണയായി വേഷങ്ങൾ മാറി വന്നുള്ളിൽ മരിക്കാതെ വിങ്ങി നിന്നുന്മത്ത ഗീതം രചിപ്പവൾ വാതിൽ തുറന്നേ കിടപ്പൂ ചിലയ്ക്കുന്ന പക്ഷിയെ ദൂരെ പറത്തിവിട്ടു കാവ്യ കാഞ്ചന കൂട്ടിതിലെപ്പോഴോ നീ വന്ന ചൂടിൽ വിയർത്തേ കിടക്കയാണൻ വരി വാതിൽ തുറന്നേ കിടപ്പൂ ചിലയ്ക്കുന്ന പക്ഷിയെ ദൂരെ പറത്തിവിട്ടു കാവ്യ കാഞ്ചന കൂട്ടിതിൽ എപ്പോഴോ നീ വന്ന ചൂടിൽ വിയർത്തേ കിടക്കയാണൻ വരി നന്ദി റേഡിയോ മലയാളം അവതരിപ്പിക്കുന്നു കവിയരങ്ങ് രാജേഷ് ചിത്തിരിയുടെ കവിതയാണ് റേഡിയോ മലയാളം കവിയരങ്ങിൽ ഇനി കള്ളിമുള്ളിൻ്റെ ഒച്ച. നാട്ടിൽ പോയപ്പോൾ ഒരു കള്ളിമുള്ളി ചെടി കൊണ്ടുപോയി. രണ്ടു വർഷത്തിന് ശേഷമുള്ള ആദ്യ അവധിക്കാല യാത്രയായിരുന്നു. പതിവ് പോലെ അച്ഛൻ അപ്പോഴും പൂമുഖത്ത് തന്നെ ഉണ്ടായിരുന്നു. മുത്തച്ഛൻ ഇരുന്നിരുന്നതുപോലെ ആരെയോ കാത്ത് എന്നോണം വഴിയിലേക്ക് കണ്ണോടിച്ച് നിശബ്ദനായി. അതേ ചാരികസേരയിൽ വെയിലിനോട് കുശലം പറയുന്ന മട്ടിൽ ഞങ്ങൾ ഒന്നും സംസാരിച്ചിരുന്നില്ല. അച്ഛൻ്റെ അച്ഛനും അച്ഛനും ഒന്നും സംസാരിക്കാനില്ലായിരുന്നു. എനിക്കും അച്ഛനും ഒന്നും സംസാരിക്കാനില്ലായിരുന്നു. ഞങ്ങൾ വിഷയങ്ങൾക്ക് വേണ്ടി പരതി. ഒരു മൺചട്ടിയിൽ കള്ളിമുൾച്ചെടി നട്ട് അച്ഛൻ ഇരുന്നിരുന്ന കസേരയ്ക്ക് അടുത്തായി. പകൽ നേരം വെയിൽ, അത് രണ്ടുപേരോടും കുശലം പറയുന്നു. കുറേ കാലം കഴിഞ്ഞ് ഇടം മാറിയ ഒരു മണൽക്കൂന പോലെ ഞാൻ ആ കസേരയിൽ ഇരിക്കുകയുണ്ടായി. വെയിലേറ്റ് തളർന്ന കഥകൾ അയവിട്ടുകൊണ്ട് കള്ളിമുള്ളിച്ചെടിക്ക് പല ഉടലുകൾ വളർന്നിരുന്നു. ചെടിക്ക് വലിപ്പം തോന്നിയിരുന്നു. വെയിൽ ചായുന്ന നേരത്ത് ചിലപ്പോൾ ഞാൻ അതിൻ്റെ ചെറിയ മുള്ളുകളിൽ തൊട്ടു. ചിലപ്പോൾ വിരലുകളിൽ നിന്ന് ചോരയിട്ടു. അപ്പോൾ ആരോടെങ്കിലും മിണ്ടണം എന്ന് തോന്നും. ആരോടും പറയാൻ കുശലങ്ങൾ ബാക്കിയില്ലായിരുന്നു. ഇടയ്ക്കൊരിക്കൽ ഒരു കള്ളിമുൾച്ചെടി മരുഭൂമിയോട് എന്നോണം, ഒരു കള്ളിമുൾച്ചെടി സൂര്യനോട് എന്നോണം, ഒരു കള്ളിമുൾച്ചെടി അതിനോട് എന്നോണം ഞാൻ സംസാരിച്ചു തുടങ്ങി. എൻ്റെ ഉള്ളിൽ നിന്ന് ആദ്യം അച്ഛൻ, പിന്നെ അച്ഛൻ്റെ അച്ഛൻ, പിന്നെ മുത്തച്ഛൻ്റെ അച്ഛൻ. അവർ ആരോടും പറയാതെ വച്ചിരുന്ന ഏതൊക്കെയോ വിശേഷങ്ങൾ ഞാൻ എന്നോട് പറഞ്ഞു തുടങ്ങി. കടുത്ത വേനലുകളാണ് കള്ളിമുൾച്ചെടികളിൽ മരുഭൂമിയുടെ മാതളത്വം നിറയ്ക്കുന്നതെന്നത് അവയിൽ ഒരു വിശേഷം മാത്രമാണ്. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മലയാളം. എവിടെയെല്ലാം മലയാളി, അവിടെയെല്ലാം മലയാളം. റേഡിയോ
റേഡിയോ മലയാളം അവതരിപ്പിക്കുന്നു കവിയരങ്ങ്. റേഡിയോ മലയാളം കവിയരങ്ങിൽ കവിത അവതരിപ്പിക്കുന്നു അജി ദേവപുര. അസ്തമയത്തിന്റെ കൂട്ടുകാരി. ആളനക്കത്തിൻ്റെ അക്കരെ കോണിലായി ആരോ എറിഞ്ഞിട്ട കണ്ണൻ ചിരട്ടയിൽ മഴ മുത്തു ചാലിച്ച മണ്ണിരക്കട്ടമേൽ താനേ വിരിഞ്ഞൊരു നാലുമണിപ്പൂവേ. ആളനക്കത്തിൻ്റെ അക്കരെ കോണിലായി ആരോ എറിഞ്ഞിട്ട കണ്ണൻ ചിരട്ടയിൽ മഴ മുത്തു ചാലിച്ച മണ്ണിരക്കട്ടമേൽ താനേ വിരിഞ്ഞൊരു നാലു മണിപ്പൂവേ. നിൻ ജന്മശലഭങ്ങൾ ചിറകടിച്ചുയരുമ്പോൾ അലിവാർന്ന തേൻകുടം നുകരുന്നു സൗരഭം. നിൻ ജന്മശലഭങ്ങൾ ചിറകടിച്ചുയരുമ്പോൾ അലിവാർന്ന തേൻകുടം നുകരുന്നു സൗരഭം. കാറ്റിൻ്റെ തമ്പുരു മീട്ടുന്നു നിന്നിളം പച്ചിലത്തണ്ടുകൾ ഹരിതാഭരാഗങ്ങൾ. നാളെ പുലർച്ചയിൽ അസ്തമിച്ചിടുന്ന സ്മരണക്കുടീരത്തിൻ പുലർകാല സ്വപ്നമേ. വർണ്ണങ്ങൾ തൊട്ടു നീ പൊട്ടുകുത്തിയിടുമ്പോൾ നിൻമിഴിമുനക്കോണിലെ മഴ നാരു പൊട്ടുന്നു. വർണ്ണങ്ങൾ തൊട്ടു നീ പൊട്ടുകുത്തിയിടുമ്പോൾ നിൻ മിഴിമുനക്കോണിലെ മഴ നാരു പൊട്ടുന്നു. ഇന്നിൻ്റെ രാജ്ഞി നീ പകലറ്റ നേരത്ത് പതിവായി വിരിയുന്നു സായന്തനങ്ങളിൽ. ഇന്നിൻ്റെ രാജ്ഞി നീ പകലറ്റ നേരത്ത് പതിവായി വിരിയുന്നു സായന്തനങ്ങളിൽ. ഇരുൾ നിൻ്റെ ചേതന ചുരുൾമുടി കാണാതെ മുങ്ങിക്കുളിക്കുന്നു രാവിൻ കയങ്ങളിൽ. ഇരുൾ നിൻ്റെ ചേതന ചുരുൾമുടി കാണാതെ മുങ്ങിക്കുളിക്കുന്നു രാവിൻ കയങ്ങളിൽ. പകലില്ലയെങ്കിലും ഇരുളിൽ തെളിയുന്ന നേരിൻ്റെ നിറമാണ് നാലു മണിപ്പൂവ്. പകലില്ലയെങ്കിലും ഇരുളിൽ തെളിയുന്ന നേരിൻ്റെ നിറമാണ് നാലു മണിപ്പൂവ്. ആളനക്കത്തിൻ്റെ അക്കരെ കോണിലായി ആരോ എറിഞ്ഞിട്ട കണ്ണൻ ചിരട്ടയിൽ മഴ മുത്തു ചാലിച്ച മണ്ണിരക്കട്ടമേൽ താനേ വിരിഞ്ഞൊരു നാലു മണിപ്പൂവേ. താനേ വിരിഞ്ഞൊരു നാലു മണിപ്പൂവേ. റേഡിയോ മലയാളം അവതരിപ്പിക്കുന്നു കവിയരങ്ങ്. റേഡിയോ മലയാളം കവിയരങ്ങിൽ കവിത അവതരിപ്പിക്കുന്നത് സന്ദീപ് സലീം. കവിതയുടെ പേര് കറുത്തവൻ. അവന് വെളുപ്പു നിറമില്ല, സുന്ദരനല്ല, നീലക്കണ്ണുകളില്ല. അവന്റെ അടയാളപ്പെടുത്തലുകൾ ആരും അറിഞ്ഞില്ല, രോദനം ആരും കേട്ടില്ല, വാക്കുകൾ ആരും വായിച്ചില്ല, ചിന്തകൾ ആരും തിരിച്ചറിഞ്ഞില്ല, ചരിത്രം ആരും രേഖപ്പെടുത്തിയുമില്ല. അവന്റെ ആഘോഷങ്ങൾ, സ്വപ്നങ്ങൾ, ബന്ധങ്ങൾ, പ്രണയം, കാമം, ഹാസ്യം എല്ലാം കറുത്തതായിരുന്നു. അവന്റെ ചരിത്രം പരാജയപ്പെട്ടവരുടെ കൂട്ടത്തിൽ കറുത്ത വര കൊണ്ട് അടിവരയിട്ടു. അവനെ പുതിയ തലമുറ വിദ്വേഷം കൊണ്ട് കറുത്ത കണ്ണട വെച്ച് വീരപുരുഷനെന്ന് വിളിച്ച് പരിഹസിച്ചു.
ഭയം കറുത്ത കാർമേഘമായി, മരണം കറുത്ത സ്വർഗത്തിൽ നിന്ന് ഇരുണ്ട കോട്ടിട്ട് വെയിൽ കൊള്ളാതെ അവനെ തേടിയെത്തി. ഹൈദരാബാദ് സർവകലാശാലയിലെ ദളിത് വിദ്യാർത്ഥി രോഹിത് വെമുലയുടെ മരണം പശ്ചാത്തലമാക്കി എഴുതിയ കവിതയാണ് കറുത്തത്. റേഡിയോ മലയാളം അവതരിപ്പിക്കുന്നു കവിയരങ്ങ്. സിന്ധു സൂസൻ വർഗീസ് അവതരിപ്പിക്കുന്ന കവിതയാണ് ഇനി റേഡിയോ മലയാളം കവിയരങ്ങിൽ. കവിത വൃദ്ധസദനം. ഡിസംബറിന്റെ വെള്ളി നക്ഷത്രം കാത്ത് മിഴിമങ്ങിയ ഒരു ആകാശം. നരച്ച ജനാലവിരിക്കപ്പുറം വിജനവഴിയിലേക്ക് നീണ്ട രണ്ടു മിഴികൾ. ഇനി ആരെ കാത്തിരിക്കാൻ എന്ന് തിമിരം അവയ്ക്ക് മറയിടുന്നു. എങ്കിലും ചാഞ്ഞ ചില്ലയിലെ ഉറക്കം ഞെട്ടിയ കിളിക്കുഞ്ഞുങ്ങളെ മയക്കത്തിലേക്ക് ചേർത്തണയ്ക്കാൻ വെമ്പുന്നു. പതിഞ്ഞൊരു താരാട്ടിനെ പാതിരാക്കാറ്റിന് കടം കൊടുക്കുന്നു. പഞ്ഞിവാലൻ പൂച്ചക്കുട്ടിയെ, വെയിൽ കുടിച്ചു മരിച്ച 18 മണിയൻ വള്ളിയെ, പാതി വഴിക്ക് നിന്നുപോയ യക്ഷിക്കഥയെ, ദൂരെ ദൂരെ മഞ്ഞപ്പൂക്കൾ കൊഴിഞ്ഞു വീണ സെമിത്തേരിയുടെ മൗനത്തിൽ കള്ളയുറക്കം നടിക്കുന്ന കൂട്ടുകാരനെ ഒക്കെ ചെന്ന് തൊട്ടുവരുന്നു. ഒരു സ്വപ്നത്തിൻ്റെ പോലും നിലാക്കീർ വീഴാത്ത മുറ്റത്ത് കൈനിറയെ കിനാ വെളിച്ചവുമായി മിന്നാമിനുങ്ങിൻ കൂട്ടം മിന്നി മിന്നി താണിറങ്ങി വരുന്നു. ഡിസംബറിൻ്റെ വെള്ളി നക്ഷത്രം കാത്ത് മിഴിമങ്ങിയ ഒരാകാശം. നരച്ച ജനാലവിരിക്കപ്പുറം വിജനവഴിയിലേക്ക് നീണ്ട രണ്ടു മിഴികൾ. റേഡിയോ മലയാളം അവതരിപ്പിക്കുന്നു കവിയരങ്ങ്. റേഡിയോ മലയാളം കവിയരങ്ങിൽ ഡോക്ടർ പി സജീവ് കുമാർ അവതരിപ്പിക്കുന്ന കവിത കേൾക്കാം. അഴുക്കുപുരണ്ട വാക്കുകൾ അലക്കി വെളുപ്പിച്ചു വെയിലത്തിടുന്നു ഞാൻ വാക്കുകളെ. ഉണങ്ങുമ്പോളെടുത്തു ചമയ്ക്കുവാൻ സത്കൃതികൾ. തെല്ലിട കഴിഞ്ഞു നോക്കുന്നേരം അഴുക്കുപുരണ്ടിരിക്കുന്നു വാക്കുകളിൽ. ഇടയ്ക്കെപ്പോഴോ വീശിയ കാറ്റോ അയക്കുമേലേ പറന്ന പറവയോ മലിനമാക്കിയോ വാക്കുകളെ. കണക്കിനു കൊടുത്തു ഞാൻ കാറ്റിനും പറവയ്ക്കും ശകാരം. വീണ്ടും അലക്കിക്കുടഞ്ഞു നിവർത്തുന്നു ഞാൻ വാക്കുകളെ. ഉച്ചയ്ക്ക് ചെന്ന് നോക്കിയിടവേ പച്ച പാശാറുണ്ടു വാക്കുകളിൽ. ഇക്കുറി കുറ്റം പറഞ്ഞു ഞാൻ സോപ്പുപൊടിയേയും വെള്ളത്തെയും. സൃഷ്ടികർത്താവാമെൻ്റെ കണ്ണുകൾ തുറന്നില്ല ഇതുവരെയും. കുറ്റമൊക്കെ വാക്കു കുറുക്കുന്നവൻ്റെ തന്നെയെന്നറിഞ്ഞില്ല ഇതുവരെയും. സൃഷ്ടികർത്താവാമെൻ്റെ കണ്ണുകൾ തുറന്നില്ല ഇതുവരെയും. കുറ്റമൊക്കെ വാക്കു കുറുക്കുന്നവൻ്റെ തന്നെയെന്നറിഞ്ഞില്ല ഇതുവരെയും. നന്ദി, നമസ്കാരം. അമ്മ മലയാളം, ഉമ്മ മലയാളം. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മലയാളം. എവിടെയെല്ലാം മലയാളി അവിടെയെല്ലാം മലയാളം. റേഡിയോ മലയാളം അവതരിപ്പിക്കുന്നു കവിയരങ്ങ്. റേഡിയോ മലയാളം കവിയരങ്ങിൽ ശ്രീ സുരേഷ് നാരായണൻ കവിത അവതരിപ്പിക്കുന്നു. അവതരിപ്പിക്കാൻ പോകുന്ന കവിത ഏകാന്തത എക്സ്പ്രസ്. ഏകാന്തത ഇഷ്ടപ്പെടുന്ന ഒരാൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ടിക്കറ്റ് എടുക്കുന്നു. വിജനശതാബ്ദിയിൽ കയറിയിരിക്കുന്നു. നീണ്ട ഒരു കോട്ടുവായിട്ടുകൊണ്ട് ട്രെയിൻ പുറപ്പെടുമ്പോൾ അയാൾ ബാഗിൽ നിന്നും കോളറകാരത്തെ പ്രണയമെടുത്ത് സാവധാനം വായിച്ചു തുടങ്ങുന്നു. തെളിഞ്ഞ ചക്രവാളത്തിലേക്കും
ഒരു മേഘശകലം പോലുമില്ലാത്ത ഡിസംബറിൻ്റെ നീലാകാശത്തിലേക്കും എന്നേന്നേക്കുമായി കപ്പലോടിക്കാൻ പറ്റിയ അനന്തമായ ജലാശയങ്ങളിലേക്കും അയാൾ നോക്കി. എന്നിട്ട് പറഞ്ഞു, തിരികെ നമുക്ക് ലാ ഡൊറാഡയിലേക്ക് പോയി പോയി പോയിക്കൊണ്ടേയിരിക്കാം എന്ന് വായിച്ചു തീർന്നതും ഉറക്കം തൂങ്ങുന്ന കണ്ണുകളെയും തിരുമ്മിക്കൊണ്ട് ട്രെയിൻ തിരുവനന്തപുരം സെൻട്രലിലെ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് കയറുന്നു. ഒട്ടൊരു സങ്കടത്തോടെ അയാൾ പുറത്തിറങ്ങി കോഴിക്കോട്ടേക്കുള്ള ടിക്കറ്റ് വാങ്ങുവാൻ കൗണ്ടറിലേക്ക് പതിയെ നടക്കുമ്പോൾ ബാഗിനുള്ളിലെ ഏകാന്തതയുടെ 100 വർഷങ്ങൾ കവർ പൊട്ടിച്ച് പുറത്തു വരാൻ തുടങ്ങുന്നു. നന്ദി. റേഡിയോ മലയാളം അവതരിപ്പിക്കുന്നു കവിയരങ്ങ്. റേഡിയോ മലയാളം കവിയരങ്ങിൽ ശ്രീ റാസി അവതരിപ്പിക്കുന്ന കവിത കേൾക്കാം. കവിത ഗാന്ധി പാർക്ക്. തിരുവനന്തപുരം ഗാന്ധി പാർക്കിൽ ഇന്ന് വൈകിട്ട് 5 മണിക്ക് മഹാത്മാ ഗോഡ്സെ അനുസ്മരണം. നല്ലവരായ പൊതുജനങ്ങൾ, ജനാധിപത്യ വിശ്വാസികൾ പങ്കെടുക്കുമല്ലോ. റേഡിയോ മലയാളം അവതരിപ്പിക്കുന്നു കവിയരങ്ങ്. റേഡിയോ മലയാളം കവിയരങ്ങിൽ ശ്രീമതി ശ്രീമയി അവതരിപ്പിക്കുന്ന കവിത കേൾക്കാം. രാത്രി അടിയാളരെ പോലെ പൊടുന്നനെ മേൽക്കൂര ഇളകിത്തെറിച്ചു. രാത്രി അടിയാളരെ പോലെ കറുപ്പേറ്റുവാങ്ങി വെങ്ങുന്നു, വിതുമ്പുന്നു. കാതുകളിൽ മരണപ്പെട്ടവരുടെ പേച്ചുകൾ, തോളിൽ തളിരിലയുടെ ചുമടം താങ്ങി വളവുകൾ തിരിഞ്ഞ് മലയിറങ്ങി വരുന്നവരുടെ പേച്ചുകൾ, ഇടയിൽ ആറ്റിൽ പൊങ്ങിയ പെൺകുഞ്ഞിൻ്റെ ഉടൽ വിതുമ്പുന്നുണ്ടായിരുന്നു. വാക്കുകൾക്ക് വെയിൽ പൊള്ളിച്ച തുറന്ന മാറിൻ്റെ കുട്ടനെയ്ത കൈകളുടെ കണ്ണായുഴുതുമറിച്ച കാലുകളുടെ മണം, പൊരുളഴിച്ചെടുക്കാനാകാത്ത പേച്ചുകൾ, ആർത്തനാദങ്ങൾ. ഉടൽ പതുപതുത്ത കിടക്കയിൽ നിന്ന് ഉയർന്നുതാണും. രക്തം വിയർത്ത കോശങ്ങൾ പൊട്ടിയൊലിച്ചുണർന്നപ്പോൾ കറുത്ത ഉടൽ നിറയെ ഉണങ്ങാത്ത മുറിപ്പാടുകൾ. പേച്ചിൻ്റെ മുൾമുന കൊണ്ട നോവാറിയിട്ടില്ല, ഇനിയും ബാക്കിയുണ്ട്. രാത്രി പോലെ. റേഡിയോ മലയാളം അവതരിപ്പിക്കുന്നു കവിയരങ്ങ്. റേഡിയോ മലയാളം കവിയരങ്ങിൽ ഇനി കവിത അവതരിപ്പിക്കുന്നത് ശ്രീമതി ദിവ്യ സി ആർ. നമസ്കാരം. കവിത ഒരു കവിതയുടെ ജനനം. അസ്വസ്ഥതകളിൽ വിങ്ങും മനസ്സിൻ്റെ സ്വസ്ഥയാണെനിക്കെൻ്റെ കവിത. പൊള്ളുന്ന വേനലിൽ ദാഹനീരിനായി കേഴുന്ന പക്ഷിതൻ ചങ്കിൽ തൊടുന്ന അമൃതാണെനിക്കെൻ്റെ കവിത. നിശബ്ദമാം രാവിൽ രാപ്പക്ഷിമൂളും രാഗമുറങ്ങാതെ കേൾക്കുവാനിറങ്ങിയ വഴികളിന്നും വിമുഖം. നേർത്തൊരു മഴത്തുള്ളി പോലെന്നെ തഴുകുന്ന പ്രണയമാണെനിക്കെൻ്റെ കവിത. ഇനിയും പിറക്കാത്ത സ്വപ്നങ്ങൾക്കൊക്കെയും പേരിടാൻ മോഹിച്ച കാത്തിരിപ്പാണെൻ്റെ കവിത. മൃതിയടഞ്ഞെൻ്റെ ഓർമ്മകൾ ചാരങ്ങൾക്കുള്ളിൽ തിളങ്ങുമ്പോൾ അക്ഷരാഗ്നിയാൽ ജ്വലിച്ചൊരു കവിത പുനർജനിച്ചിടുന്നു. അക്ഷരാഗ്നിയാൽ ജ്വലിച്ചൊരു കവിത പുനർജനിച്ചിടുന്നു. നന്ദി. റേഡിയോ മലയാളം അവതരിപ്പിക്കുന്നു കവിയരങ്ങ്. റേഡിയോ മലയാളം കവിയരങ്ങിൽ ഇനി കവിത അവതരിപ്പിക്കുന്നത് ശ്രീ സുബിൻ അമ്പിത്തറയിൽ. കവിത അപ്പൻ. ചില രാത്രികളിൽ മഴ എൻ്റെ അപ്പനെ പോലെ ആരോടുമല്ലാത്ത ചറവറുകൾ പറഞ്ഞ് തപ്പിയും തടഞ്ഞും മുറ്റത്തേക്ക് വരും. വായി തോന്നും പോലെ ഉറക്കയുറക്ക പെയ്യും. അപ്പൻ ഓർമ്മയിൽ വരും. ഞാൻ ഇറയത്തേക്ക് ഇറങ്ങും. കള്ളുമണക്കുന്നൊരുമ്മ കവിളിൽ നനയും. എൻ്റെ കണ്ണു നിറയുന്നത് കാണാൻ വയ്യാതെ
തിന്നേലെ ബൾബ് കണ്ണടയ്ക്കും. മലയോരത്തെ മുഴുവൻ ബൾബുകളും അത് അനുകരിക്കും. ഐ മിസ് യു അപ്പ എന്ന് ആകാശം നോക്കി പറയും. അപ്പന് ഇംഗ്ലീഷ് അറിയത്തില്ലെന്നൊരു മിന്നൽ കളിയാക്കും. ഓർമ്മകൾ വന്ന് ഓരോന്ന് ഓർമ്മിപ്പിച്ച് സങ്കടപ്പെടുത്താതിരിക്കാൻ കമ്പിളിക്കടിയിൽ ഉറങ്ങിയ പോലെ കിടക്കും. എന്നിട്ടും അപ്പനെ ഓർത്തോർത്ത് ഉറങ്ങിപ്പോകും. മഴ പിന്നെയും പെയ്തതു തന്നെ തന്നെയും പിന്നെയും പെയ്ത് ആടി ആടി നടക്കുന്നുണ്ടാവും. മഴ പിന്നെയും പെയ്തതു തന്നെ തന്നെയും പിന്നെയും പെയ്ത് ആടി ആടി നടക്കുന്നുണ്ടാവും എൻ്റെ അപ്പനെ പോലെ. റേഡിയോ മലയാളം, എവിടെയെല്ലാം മലയാളി അവിടെയെല്ലാം മലയാളം.